അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ അറിയോ? നല്ല അടിപൊളി പച്ച മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ടൊരു ജ്യൂസ് ആണ്. സാധാരണ നമ്മള് പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ജ്യൂസ്, പച്ച മാങ്ങയും ഇഞ്ചിയും തമ്മിലൊരു കോമ്പിനേഷൻ. അതല്ലേ ഒരു മൽപ്പിടുത്തമാണ്, അടിപൊളി ജ്യൂസ് ആണ്. സിമ്പിൾ സംഭവമാണ്, അതേ സമയം ഗാർഡൻ ഫ്രഷ് ആണ് പറിച്ചിട്ടുള്ള സാധനം. അപ്പൊ നേരെ ജ്യൂസിലിട്ട് കിടക്കാം. അപ്പൊ നമ്മളെ ഈ മാങ്ങയും ഇഞ്ചിയും ഒക്കെ നമ്മള് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി വെള്ളമാണ്, ഇതൊന്നും കിടക്കത്തക്ക രീതിയിലുള്ള രീതിയില് വെള്ളം ഒഴിക്കുക. അതിനുശേഷം നല്ല അടിപൊളിയായിട്ട് നമുക്കത് തിളപ്പിച്ചെടുക്കണം. റെഡിയായി കിട്ടും. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം, അപ്പൊ എളുപ്പമാകുമല്ലോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്കിത് കസ്കസ്, ഇത് നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കാം. അത് തന്നെ രണ്ട് ഏകദേശം ഒരു ഇത് അധിക സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് കാര്യമുള്ളത്. മാങ്ങയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്ന ഒരു താമസം. നമ്മൾ കസ്കസിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അപ്പൊ ഇത് നമുക്ക് ഇവിടെ തന്നെ വെച്ചേക്കാം. അപ്പൊ അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മുടെ കസ്കസ് നല്ല അടിപൊളിയായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ബൗള് നമുക്ക് കംപ്ലീറ്റ് ആയി, നല്ല ഭംഗിയുണ്ട്. അപ്പോഴേ നമ്മുടെ മാങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇഞ്ചിയും എല്ലാം നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കസ്കസും എല്ലാം റെഡിയായി. അപ്പൊ ഇത് അതെ നല്ല മണം വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ മാങ്ങ നല്ല അടിപൊളിയായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഒരു മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന്റെ വെള്ളം നമ്മൾ ഉപയോഗിക്കാൻ തന്നെയാണ്, മിക്സിയിലിട്ട് അടി ജ്യൂസ് ആക്കാൻ വേണ്ടിട്ട് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ചിലപ്പോൾ തെറിക്കും. അതുകൊണ്ട് നമുക്ക് ആ മാങ്ങ മാത്രം എടുത്ത് നമുക്ക് മിക്സിയിൽ ഇഞ്ചിയും കൂടെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കണം. അപ്പൊ ഇത് അരയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, അതിന്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മളിപ്പോ പഞ്ചസാരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൂടെ അത് നമുക്ക് സിറപ്പിന് ആവശ്യമായിട്ടുള്ള അത്ര നമുക്ക് ഇടണം. അല്ലാതെ ഒരു ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്കല്ല, നമുക്കിത് ധാരാളം എടുക്കാനുള്ളത്. നമുക്കൊരു 10-15 ഗ്ലാസ്സോളം നമുക്ക് ഒരൊറ്റ മാങ്ങയിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. നമ്മൾ 3 മാങ്ങയായിരുന്നു എടുത്തത്, പക്ഷെ നമ്മളിപ്പോ 1 മാങ്ങ എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി എങ്ങാവും, അത് കാരണം നമുക്കിപ്പം 3 മാങ്ങ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിന്റെ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതെല്ലാം ഫൈൻ ആയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പൊ നമ്മൾ മിക്സിയിൽ നല്ല അടിപൊളിയായിട്ട് അത് ജ്യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ചെറിയ നാരുകളൊക്കെ കാണുമല്ലോ, അപ്പൊ അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കാം. നല്ല കൊഴുത്ത ജ്യൂസ്. അപ്പൊ ഇതിനെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ വെള്ളം ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാല് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോ പെട്ടെന്ന് നമുക്ക് എടുത്ത് മിക്സ് ചെയ്ത് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിങ്ക് ആകും, വെൽക്കം ഡ്രിങ്ക് ആകും. അപ്പൊ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ്, അപ്പൊ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് നല്ല കൊഴുത്ത നമ്മുടെ ജ്യൂസ് ഒഴിച്ച് ഇത്ര മതി, ഇത് തന്നെ കൂടുതലാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മള് നല്ല ക്ലിയർ വാട്ടറാണ്. ഇനി നമ്മൾ എവിടെ കസ്കസ് ഇടും? ഇത്ര ഇട്ട് കഴിഞ്ഞു ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിനകത്ത് മധുരം ഒന്നും ചേർക്കണ്ട, കാര്യം ആവശ്യത്തിന് മധുരം അല്ല ഇതിനുണ്ട്. കസ്കസ് ഇടേണ്ട സ്ഥലത്തും കൂടെ നമ്മള് ജ്യൂസ് ഒഴിച്ചിട്ട് 1 സ്പൂൺ കസ്കസ് ഇട്. അടിപൊളി ഡിസൈൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പച്ചമാങ്ങ ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസ് കുടിക്കും. മീശയിലൊക്കെ പറ്റിയിരിക്കുന്നു കസ്കസ്. ഉണ്ട് കൊള്ളാം
നല്ല മധുരമുണ്ട്, ഇഞ്ചിയുടെ ആ ചെറിയൊരു കുത്തലുണ്ട്, പക്ഷെ എന്നാലും അതൊരു രസമുണ്ട്. ചെറിയൊരു പുളിയും മധുരമുണ്ട്, എല്ലാം കൂടെ ഒരു അടിപൊളി സംരംഭം. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇപ്പൊ നമ്മുടെ മാങ്ങയുടെ സീസൺ ആയി വരുമല്ലേ. പഴുത്ത മാങ്ങ ചില ജ്യൂസ് ഉണ്ടാക്കുന്നത് ഇത് ഉണ്ടാക്കി കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എപ്പോഴും നമ്മള് പഴുത്ത മാങ്ങ വെച്ചിരുന്ന ഇത് ഒരു വ്യത്യസ്തമായ ഒരു വെറൈറ്റി. അപ്പൊ എല്ലാരും ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായമൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ആയിട്ട് ഇടുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ബെല്ലൈക്കണൊക്കെ ഒന്ന് ചെയ്ത് വെച്ചു. അപ്പം നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഷെയർ ഒക്കെ ചെയ്ത് ഇഷ്ടപ്പെട്ടാലും. പിന്നെ അപ്പൊ നാളെ കാണാം. ബൈ ബൈ. I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.